നിർമ്മല ജീവിതത്താൽ വിശ്വാസ സാക്ഷിയാകും കാർലോ അക്വിറ്റിസേ മാധ്യസ്ഥം തേടുന്നീതാ നിർമ്മല ജീവിതത്താൽ വിശ്വാസ സാക്ഷിയാകും കാർലോ അക്വിറ്റിസേ മാധ്യസ്ഥം തേടുന്നീതാ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി പിതാവിൻ്റെയും പുത്രനെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദുഃഖിതരെയും പീഡിതരെയും ആശ്വസിപ്പിക്കുവാൻ അയക്കപ്പെട്ട യുവാവായ ഈശോയേ, ഞങ്ങളുടെ യുവജനങ്ങളെ വിശുദ്ധീകരിക്കണമേ. വഴിതെറ്റിപ്പോയ ആടുകളെ തേടിയിറങ്ങിയ യുവാവായ നല്ലിടയാ, ഞങ്ങളുടെ യുവജനങ്ങളെ നേർവഴിക്ക് നടത്തണമേ. കർത്താവായ ദൈവമേ, വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസിനെ ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ലോകം മുഴുവനിലും ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിച്ച് ക്രിസ്തുവിനായി തൻ്റെ ജീവിതം മാറ്റിവെച്ച് ഞങ്ങൾക്ക് മാതൃക നൽകിയ കാർലോയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് അങ്ങയുടെ സന്നിധിയിൽ വന്നിരിക്കുന്ന ഞങ്ങൾ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാദ എന്നേക്കും ആമേൻ. ശാരീരിക ശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ കാർലോ എന്നും പ്രാർത്ഥിച്ച വിശുദ്ധ മിഖായേലിനോട് നമുക്കും പ്രാർത്ഥിക്കാം. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അന്ധകാര ലോകത്തിനും അധിപന്മാർക്കുമെതിരെ യുദ്ധം ചെയ്യുവാൻ നിയുക്തനായ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ ഞങ്ങളെ സഹായിക്കണമേ. കാർലോയെ തന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ സഹായിച്ച മാലാഖെ ഞങ്ങളെയും വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപ നൽകുവാൻ വരങ്ങളുടെ ദാതാവായ ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ, ആമേൻ. വിശുദ്ധിയിലേക്കുള്ള വിളി. വചനവിചിന്തനം. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6:10. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. വിശുദ്ധി ഒരു കൂട്ടിച്ചേർക്കൽ അല്ല, മറിച്ച് കുറയ്ക്കലാണ്. നാം പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിക്കേണ്ട ഒരേ ഒരു കാര്യം വിശുദ്ധരാകാനുള്ള ആഗ്രഹമാണ്. വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസ്. എന്നിൽ ദൈവത്തിന് ഇടം കൊടുക്കാൻ ഞാൻ എന്നെ തന്നെ കുറയ്ക്കണം. ദൈവ കേന്ദ്രീകൃതമായൊരു ജീവിതം നയിക്കാൻ ഞാൻ എന്നിൽ ക്രിസ്തുവിനെ കാണണം. വിശുദ്ധിയുടെ പടവുകൾ നമുക്ക് ചുറ്റും കെട്ടിയൊരുക്കുന്ന ദൈവത്തെ കണ്ടറിഞ്ഞ് ജീവിക്കാൻ നമ്മൾ വിളിക്കുന്നു. വിശുദ്ധി ഒരു ദൈവവിളിയാണ്, ഏതൊരുവനും ദൈവം തരുന്നൊരു വിളി. യുവാക്കളെ, യുവതികളെ, ഈ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ അതേ പ്രായത്തിൽ നടന്നു നീങ്ങിയ അനേകം മക്കൾ ഇത് സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ അവർ ആ ദൈവത്തെ അറിഞ്ഞു സ്നേഹിച്ചു എന്നുള്ളത്. അവരെ ഓർക്കുന്ന അവരുടെ ദൈവത്തെ അവർ കണ്ടു. വിശുദ്ധി എല്ലാവർക്കുമായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ദൈവത്തിൻ്റെ സമ്മാനമാണ്. ദൈവത്തോടും മനുഷ്യരോടും ഐക്യത്തിലായിരുന്നു നേടിയിരിക്കേണ്ട ഒരു പുണ്യമാണ് വിശുദ്ധി. നമ്മുടെ ജീവിത വഴികളിൽ വിശുദ്ധിയിലേക്ക് വളരാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ 9 ദിനങ്ങൾ കടന്നു പോകുമ്പോഴും തിരിച്ചറിയുക, അവസാനം ഒരു വിശുദ്ധനാകാൻ, ഒരു കാർലോയെ പോലെ ഒരു വിശുദ്ധനാകാൻ, ഒരു അജിന ചേച്ചിയെ പോലെ ഒരു വിശുദ്ധയുടെ ഒരു ജീവിതം നയിക്കാൻ നമുക്കും സാധിക്കണം. കാലഘട്ടത്തിലെ മരിയ ഗോരത്തി നിന്റെ ഉള്ളിലുണ്ട്.
ഒരു ഡൊമിനിക് സാവിയോ ഒരു ഡോംബോസ്കോ ഈ കാലഘട്ടത്തിൽ നിന്റെ ഉള്ളിലുണ്ട്. നിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഈ വിശുദ്ധരുടെ ഉള്ളിൽ വിളങ്ങി നിന്ന ദൈവസ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ നാളത്തൊരു വിശുദ്ധനും വിശുദ്ധയുമായ ഒരു മകനും മകളുമാ. അതിനുവേണ്ടി സഭ മാത്രമല്ല ഈ ലോകം കാത്തിരിക്കുന്നു. അതിനുവേണ്ടി ഈ ദിനം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഒരു വിശുദ്ധിയുടെ നിറകുടമാക്കി മാറ്റട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. മധ്യസ്ഥ പ്രാർത്ഥന. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല എന്ന തിരുവചനത്തിലൂടെ ശിശുക്കളുടെ മഹാത്മ്യം തിരിച്ചറിയുവാൻ സഹായിച്ച ഈശോയെ, കാർലോ അക്വിറ്റസിനെ ചെറുപ്പം മുതലേ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ച് അങ്ങയുടെ സ്വന്തമാക്കിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കാരുണ്യവാനായ ദൈവമേ, വാഴ്ത്തപ്പെട്ട കാർലോസ് അക്വിറ്റസ് അങ്ങേ സന്നിധിയിലുള്ള മധ്യസ്ഥ ശക്തിയാൽ ദൃഢമായി ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങളങ്ങേ മുമ്പിൽ നിൽക്കുന്നു. ദിവ്യകാരുണ്യനാഥനോടുള്ള അഗാധമായ സ്നേഹവും സഹോദരങ്ങളോടുള്ള കാരുണ്യവും മൂലം ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു സൈബർ പ്രദർശനം നിർമ്മിക്കുവാൻ ഇടയായല്ലോ. കുടുംബത്തിലെ നല്ല മകനായും സുഹൃത്തുക്കളുടെ ഇടയിൽ നല്ലൊരു സുഹൃത്തായും ജീവിച്ച കാർലോയെ, ഞങ്ങളുടെ ബന്ധങ്ങളെ ക്രിസ്തുവിൽ നവീകരിക്കണമേ. മാധ്യമങ്ങൾ വിശുദ്ധിയിൽ ഉപയോഗപ്പെടുത്തുവാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. സഹോദര സ്നേഹം പുലർത്തിയ കാർലോയെ ആവശ്യനേരങ്ങളിൽ ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങൾ ആവശ്യമായ അനുഗ്രഹം സാധിച്ചു കിട്ടുന്നതിന് പരമപിതാവിൻ്റെ സന്നിധിയിൽ അങ്ങയെ മാധ്യസ്ഥം വഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നുവേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്തുതി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാപന പ്രാർത്ഥന. ശിശുക്കളെ പോലെ ആയിത്തീരുവാൻ ആഹ്വാനം ചെയ്ത യേശുനാഥ, വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റസിനെ ആത്മീയ വരങ്ങൾ നൽകി അനുഗ്രഹിച്ച കർത്താവെ, തൻ്റെ അനുഗ്രഹത്താൽ നമ്മെയും സന്തുഷ്ടരാക്കട്ടെ. വാഴ്ത്തപ്പെട്ട കാർലോയുടെ മാതൃകയെ പിഞ്ചെന്നുകൊണ്ട് ദിവ്യകാരുണ്യ നാഥനിൽ അധിഷ്ഠിതനായി വിശുദ്ധമായി ജീവിക്കുവാനും ക്രിസ്തീയ ജീവിതം നയിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കട്ടെ. എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മെ ദൈവം സംരക്ഷിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. യുവജന സുഹൃത്താകും കാർലോയേ ഞങ്ങൾക്കായി നിൻ. യുവജന സുഹൃത്താകും കാർലോയേ ഞങ്ങൾക്കായി നിൻ. മാധ്യസ്ഥം തേടിയിടുന്നു പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ. മാധ്യസ്ഥം തേടിയിടുന്നു പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ. പ്രാർത്ഥിക്കാം ഞങ്ങൾക്കായി എന്നും എന്നെന്നും കാർലോ.
വിടറുന്ന മാനസങ്ങൾ ജീവിത ദുഃഖത്താലേ ഇടറുന്ന മാനസങ്ങൾ ജീവിത ദുഃഖത്താലേ നിശുദ്ധരായി തീർന്നിടുവാ മാധ്യസ്ഥം ശുദ്ധരായി തീർന്നിടുവാ മാധ്യസ്ഥം മേകീടണേ ജീവിതത്താ വിശ്വാസ സാക്ഷിയാകും കാർലോ അക്വിറ്റിസേ മാധ്യസ്ഥം തേടുന്നീതാ ജീവിതത്താ വിശ്വാസ സാക്ഷിയാകും കാർലോ അക്വിറ്റിസേ മാധ്യസ്ഥം തേടുന്നീതാ പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായിന്നും എന്നെന്നും കാർലോ അക്വിറ്റിസേ പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായിന്നും എന്നെന്നും കാർലോ അക്വിറ്റിസേ പ്രാർത്ഥിക്കാ ഞങ്ങൾ